ഹായ് ഓൾ ഇറ്റ്സ് മീ ജുക്കാൻ. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കോഴിക്കോടുള്ള കക്കയം ഡാം കാണാനാണ്. അപ്പം കക്കയം ഡാം വന്നിട്ടുള്ളത് നമ്മളുടെ കരിയത്തുംപാറ ഉണ്ടല്ലോ, കോഴിക്കോടുള്ള എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണല്ലേ കരിയത്തുംപാറ. സോ അവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ നമ്മൾ മുകളിലോട്ട് കയറി കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു കക്കയം ഡാം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ആ ഒരു റൈറ്റ് സൈഡിലുള്ള ആ ഒരു മലയുണ്ടല്ലോ, അപ്പോൾ അവിടത്തേക്കാണ് നമുക്ക് കയറി പോകേണ്ടത് കേട്ടോ. കക്കയം ഡാമിലേക്കുള്ള ഈ റൂട്ട് തന്നെയാണ് അതിനെ ആ പ്ലേസിനെ അത്രയും മനോഹരമാക്കുന്നത്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് ഒരു ജൂൺ ആ ഒരു മഴക്കാലം തുടങ്ങിയ ഒരു സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ഗ്രീനറി ആയിരുന്നു. നമുക്ക് ദൂരെ നോക്കുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ കോട വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഞങ്ങളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ കയറി നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ എത്തിയ സമയം ഉച്ച സമയം ആയതാണ്. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി മുകളിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഇവിടെ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ തന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഡാം. അപ്പം നല്ല വ്യൂ ആണ് ഇവിടുത്തെ. ലൈക്ക് എസ്പെഷ്യലി ഈ ഫുൾ ഗ്രീനറി ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ മുന്നോട്ട് നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഉരുക്കുഴി വാട്ടർഫാൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുമ്പം നമുക്ക് ഒന്നുകിൽ നമുക്ക് നടന്നിട്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് ജീപ്പ് പിടിച്ചിട്ട് പോകാം കേട്ടോ. അപ്പം ജീപ്പിന് 200 രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ട ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. കയ്യിൽ നമ്മൾ സാനിറ്റൈസർ ഓർ ഉപ്പുവെള്ളം ഒക്കെ കയ്യിൽ കരുതുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള ഒരു റൂട്ട് കാണുമ്പോൾ എനിക്ക് നമ്മളുടെ ഇരവികുളം നാഷണൽ പാർക്ക് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലെ മുകളിലേക്ക് പോകുന്നത് അതേ എക്സാക്റ്റ് സെയിം ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത് ഇത്. ബിക്കോസ് അവിടെയും നമ്മൾ ഇതുപോലെ വളഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡാമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമില്ല. നമുക്ക് ഇവിടെ നിന്ന് വ്യൂ കാണാം മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു ഡാം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വൈദ്യുതി ഉൽപ്പാദനത്തിൽ 3-ാം സ്ഥാനം ഉള്ളതാണ് കേട്ടോ ഈ ഒരു കക്കയം ഡാം എന്ന് പറയുന്നത്. അതുപോലെ ഇത് സ്ഥാപിച്ചത് 1972 അപ്പം ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഉരുക്കുഴി വാട്ടർഫാളിലേക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഉരുക്കുഴി വാട്ടർഫാൾ കാണാനാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇതുപോലെ ഈ ഒരു കല്ല് വെച്ച ഈ ഒരു പാത്രത്തിലൂടെ വേണം കേട്ടോ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു ഉരുക്കുഴി വാട്ടർഫാള് എപ്പോഴാണ് അറിയപ്പെടാൻ തുടങ്ങിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലം മുതലാണ്. ആ ഒരു സമയത്ത് സഖാവ് രാജനെ കൊലപ്പെടുത്തി തള്ളിയത് ഈ ഒരു ഉരുക്കുഴി വാട്ടർഫാളിലാണെന്ന് പറയപ്പെടുന്നു. മറ്റു വാട്ടർഫാളിനെ സംബന്ധിച്ച് ഉരുക്കുഴി വാട്ടർഫാൾ എങ്ങനെയാണ് ഡിഫറെൻ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഫ്ലോയിലുള്ള ഡിഫറൻസാണ്. യൂഷ്വലി നമ്മൾ എല്ലാ വാട്ടർഫാളും താഴെ നിന്ന് മുകളിലേക്ക് നോക്കാറാണല്ലേ. നമ്മൾ മുകളിൽ നിന്ന് അത് വീഴുന്നത് വ്യൂ നമ്മൾ താഴെ നിന്നായിരിക്കും നോക്കി കാണാം. പക്ഷേ ഇത് നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് കാണുള്ളൂ. അതായത് ഇത് താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണാൻ പറ്റില്ല. സോ അതാണ് ഈ ഒരു വാട്ടർഫാൾ മറ്റു വാട്ടർഫാളിനെ അപേക്ഷിച്ച് ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.